CPMന് പിന്നാലെ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാൻ CPIയും എത്തുന്നു. പ്രാദേശിക ഘടകങ്ങൾ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തു തുടങ്ങി. പേയാട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ പാർട്ടി പ്രവർത്തകർ മൺവെട്ടിയും കുട്ടയുമായി ഇറങ്ങി. പാർട്ടി പ്രവർത്തനമായാൽ രാഷ്ട്രീയം മാത്രം പോരാ, ജനങ്ങൾക്കിടയിൽ ഇറങ്ങണമെന്ന തിരിച്ചറിവ്. കൊടി പിടിക്കുന്ന കൈകളിൽ മൺവെട്ടിയും കുട്ടയും കയറിയപ്പോൾ കണ്ടുനിന്നവരും ഇൻകുലാബ് വിളിച്ച് കൂടെ കൂടി. ഈ കാണുന്നത് ഒരു പ്രതിഷേധമാണ്. റോഡിന്റെ ദുരവസ്ഥയ്ക്കെതിരെയുള്ള പ്രതിഷേധം. എത്ര പറഞ്ഞിട്ടും വഴിയൊന്നും നേരെയാക്കാത്ത ഭരണകൂടത്തിനെതിരെ പേയാട് പള്ളിമുക്ക് നിവാസികൾ മൺവെട്ടിയും കുട്ടയുമായി ഇറങ്ങി. സ്ഥലം വാർഡ് മെമ്പർക്ക് വേണ്ടി പ്രതീകാത്മകമായി വാഴ നട്ടു. പഞ്ചായത്തിന് വേണ്ടി ഇത്തിരിമെറ്റൽ. വഴി ഇപ്പോൾ ശരിയാക്കാമെന്ന് ഉറപ്പു നൽകിയ MLAക്ക് വേണ്ടി മണ്ണ്. നടക്കാൻ കഴിയാത്ത വഴി നാട്ടുകാരുടെയും CPI പ്രവർത്തകരുടെയും കഠിനാധ്വാനത്തിൽ ഒരു വഴിക്കായി. ആരായാലും ഈ നാട്ടിൽ വികസനം വേണം, ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള വൃത്തിയായി സഞ്ചരിക്കാനുള്ള സൗകര്യം വേണം. പക്ഷേ ഇത് ഞങ്ങൾ സമരത്തിന് നിർബന്ധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ സമരമാർഗമല്ല, ഞങ്ങളിതൊരു സേവനം ഇതിനകത്ത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. കാരണം രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങൾ സമ്മേളനങ്ങൾ നടക്കുന്നു, അത് ഞങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നു. ഇത് ജനങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു പക്ഷേ പ്രയോജനമുണ്ടോ ഇല്ലേ ഞങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഞങ്ങൾ സഹാക്കളെ വിളിക്കുന്നു, പിന്നെ ജാഥയ്ക്ക് കൊണ്ടുപോകുന്നു, സമരം നടത്തുന്നു, പിരിഞ്ഞു പോകുന്നു. അതിലപ്പുറം ഇത് ജനങ്ങളുമായി കൂടുതൽ അടുക്കാനുള്ളൊരു അവസരമായി ഞങ്ങൾ ശോചനീയമായ അവസ്ഥ കുണ്ടാങ്കട പാലം മുതൽ മലയകീഴ് വരെയുള്ള ഭാഗത്ത്, അത് പ്രത്യേകിച്ച് ഈ ചന്തമുക്കിൻ്റെ അവിടെ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് നമ്മൾ അന്ന് ഇതുപോലെ തന്നെ ആ സമരം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഈ പ്രദേശത്തുള്ള നാട്ടുകാരുടെയും അതുപോലെ തന്നെ പാർട്ടിയുടെ സമ്മേളന പ്രതികൾ വരുമല്ലോ, അവരുടെ രൂക്ഷമായ ഇത് CPIയുടെയാണ്. ഇല്ല ഒരിക്കലും അല്ല. അതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അതാണെന്ന് ഞാൻ പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഇതുപോലെ വിഷയം മെയിൻ റോഡ്, ഈ മെയിൻ റോഡെന്ന് പറഞ്ഞാൽ കുണ്ടാങ്കട പാലത്തിൻ്റെ അവിടെ നമ്മൾ പിന്നെ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള സത്യാഗ്രഹ സമരം നടത്തി. അതിനുശേഷമാണ് ഈ സെൻറ്റ് സേവിയേഴ്സ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി ഈ ബസ്സിൽ കയറി, ബസ്സിൽ നിന്ന് ആ കട്ടറി വിഴുന്നിട്ട് ആ ബസ്സിൻ്റെ കമ്പി പിടിച്ചു നിന്ന വിദ്യാർത്ഥി റോഡിൽ വിടുന്നു. ഇതുപോലെ കാണുന്നത് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോക്കൽ സെക്രട്ടറിയാണ് ഈ പറഞ്ഞത്. നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ജാഥയ്ക്ക് പോവുക, അവിടെ കുറേ ചർച്ചയല്ല, നാട്ടിൽ നടക്കുന്ന അതിൽ നേരിട്ട് നമ്മൾ സഹാക്കൾ ഇടപെടണമെന്നുള്ള പാർട്ടി തീരുമാനം. അതിൻ്റെ അനുസരിച്ച് ഇന്ന് പൊതുസമ്മേളനം നടക്കുകയാണ്. പക്ഷേ ഇന്ന് തന്നെ ഈ വിഷയം അത്രയും രൂക്ഷമായ വിഷയമായതുകൊണ്ടാണ് ഇത് ഏറ്റെടുത്ത് ഇത്തരം സമരപരിപാടികൾ സംഘടിപ്പിച്ചത്. വഴിയൊന്ന് നേരെയാകുമെന്ന പ്രതീക്ഷയിൽ മതിൽ പൊട്ടിച്ചും തല്ലുകൊണ്ടും പണം പിടിച്ചുമൊക്കെ നാട്ടുകാരും പാർട്ടിക്കാരും ഒരുപാട് നാണം കെട്ടു. ഇനി ഈ റോഡിന് വേണ്ടി നാണം കെടാനില്ല. പ്രതിഷേധത്തിന്റെ മാർഗമാണ് ഇനിയുള്ള നാളുകളിൽ. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം.